night, you're the color of my blood. You're the cure, you're the pain, you're the only thing I wanna touch. Never knew that it could mean so much, so much. You're the fear, I don't care, 'cause I've never been so high. Follow me to the dark, let me take you past our satellite. You can see the world you brought to life, to life. So love me like you do, la la, love me like you do. Love me like you do, la la, love me like you do. Touch me like you do, touch me like you do. What are you waiting for? Paradise, every inch of your skin is a holy grail I've gotta find. Only you can set my heart on fire, on fire. Yeah, let you set the pace, 'cause I'm not thinking straight. My head's spinning around, I can't see clear no more. What are you waiting for? So love me like you do, love me like you do. Love me like you do, love me like you do. Touch me like you do, touch me like you do. What are you waiting for? Maybe it's intuition, but some things you just don't question. Like in your eyes, I see my future in an instant, and there it goes. I think I found my best friend. I know that it might sound more than a little crazy, but I believe. I knew I loved you before I met you. I think I dreamed you into life. I knew I loved you before I met you. I have been waiting all my life. There's just no rhyme or reason, only the sense of completion. And in your eyes, I see the missing pieces I'm searching for. I think I found my way home. I know that it might sound more than a little crazy, but I believe. I knew I loved you before I met you. I think I dreamed you into life. I knew I loved you before I met you. I have been waiting all my life. പ്രാർത്ഥന തുടങ്ങി.
ഭക്തിയുടെ സുരക്ഷത്തിൽ വസിക്കുന്നവനും സർശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തുകലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറിച്ചുകൊള്ളും. അവിടുത്തെ ചിലവുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പുറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് 10,000-ങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടന്മാരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളെ നിന്നെ കാത്തുപാലിക്കുവാൻ അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചു. എന്മേൽ നീ ചവിട്ടി നടക്കും. ഉപസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചാൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും ദീർഘായുസ് നൽകുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. Blessed assurance, Jesus is mine. Oh, what a foretaste of glory divine, heir of salvation, purchase of God, born of His Spirit, washed in His blood. This is my story, this is my song, praising my Savior all the day long. This is my story, this is my song, my Savior all the day long. Perfect submission, perfect delight, visions of rapture now burst on my sight. Descending, bring from above echoes of mercy, whispers of love. This is my story, this is my song, praising my Savior day long. This is my story, this is my song, praising my Savior all the day long. All is at rest. I and my Savior am happy and blessed. Watch
watching and waiting, looking above, filled with His goodness, lost in His love. This is my story, this is my song, praising my Savior all the day long. This is my story, this is my song, praising my Savior all the day long, praising my Savior all the day long. Come, now is the time to worship. Come, now is the time to give your heart. Come, just as you are to worship. Come, just as you are before your God. Come. One day every tongue will confess you are God. One day every knee will bow. Still the greatest treasure remains for those who gladly choose you now. Come, now is the time to worship. Come, now is the time to give your heart. Oh, come, just as you are to worship. Come, just as you are before your God. Come. One day every tongue will confess
ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ക്രിസ്തുനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാർ മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വിവാഹത്താൽ വ്യതിരായ ഹൃദയൈക്യത്തിൽ ജീവിക്കുവാൻ ഈ ദാസനെയും വിളിച്ചുവരും സ്വർഗീയവരങ്ങളാൽ യുവരൂപരന്മാരെ സമ്പന്നരാക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് മാതൃകാപരമായി ജീവിക്കുന്ന കുടുംബത്തിന് രൂപം നൽകുവാൻ ഇവരെ സഹായിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ മഹത്വത്തിനും മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കും വേണ്ടി ഈ കൂദാശയോഗ്യതയോടെ പരികരണം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും. എന്റെ പുത്രിയെ ശ്രദ്ധിച്ചു കേൾക്കുക. നിന്റെ ജനത്തെയും ദുർഗ്രഹത്തെയും നീ മറന്നു കളയുക. ഞങ്ങളുടെ രക്ഷകന്റെ മണവാട്ടിയായ സഭയെ നീ സന്തോഷിക്കുക. നിത്യനായ ദൈവം തന്റെ സ്നേഹം മൂലം നിന്നെ തന്റെ മണവാട്ടിയായി തെരഞ്ഞെടുത്തു. ആന്തരികമാകുന്നു. അവരുടെ മേലിൽ നീ കൊണ്ടുവന്നതാകുന്നു. വിലയേറിയ കാഴ്ചകളുമായി രാജാവിനെ അവൾ സന്ദർശിക്കും. തോഴികളായ കന്യകമാർ അവളെ അനുഗമിക്കും. അവരുടെ ആസന്നതരായി രാജകൊട്ടാരത്തിൽ പ്രവേശിക്കും. എല്ലാ തലമുറകളും അവിടുത്തെ നാമം അനുസ്മരിക്കും. നിന്റെ ഭാര്യ നിന്റെ ഭവനത്തിൽ വിളഞ്ഞു കിടക്കുന്ന മുന്തിരിവള്ളിയാകും. നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും സൈത്തുമുളകൾ പോലെയുമായിരിക്കും. കർത്താവിനെ ഭയപ്പെടുന്നവരെല്ലാം ഇപ്രകാരം അനുഗ്രഹീതരാകും. ജീവിതത്തിന്റെ ഓരോ ദിവസവും കർത്താവ് സിംഹോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. രക്ഷകന്റെ മണവാട്ടിയായ സഭയെ നീ സന്തോഷിക്കുക. നിത്യനായ ദൈവം തന്റെ സ്നേഹം മൂലം നിന്നെ തന്റെ മണവാട്ടിയായി തിരഞ്ഞെടുത്തു. ഞങ്ങളുടെ പിതാവായ ദൈവമേ, അങ്ങ് നൽകിയ തുടർന്നാൽ പ്രവചനപ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞു മുടിച്ചോടി നിൽക്കുന്ന സഭയിൽ അങ്ങേ ശ്രദ്ധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സർവ്വത്തിന്റെ നാഥനും സ്രഷ്ടാവുമാകുന്നു. പിതാവ് മുതൽ പരിശുദ്ധാത്മാവായ സർവേശ്വരനേക്കും. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന ലക്ഷ്യത വിശിക നമുക്ക് മാർഗദൈവമായിരിക്കട്ടെ. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാവിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. അക്ഷയമവരുടെ ആത്മാവിൽ ഉത്തമരക്ഷയുമേകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാവിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു.
എന്റെ കർത്താവേ, നീ സത്യമനുസരിച്ച് ഉറപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവിതത്തെ പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളിപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകും. സകലത്തിന്റെയും നാഥായ എന്നേക്കും. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ. വിശുദ്ധങ്ങളിൽ സംപ്രീതരായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും. എപ്പോഴും എല്ലാത്തിനെയും പ്രതി നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ നാമത്തിൽ ദൈവപിതാവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. മിശിഹായോടുള്ള ആദരത്താൽ നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. ഭാര്യമാരെ, കർത്താവിനോടെന്ന പോലെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. മിശിഹാ സഭയുടെ ശിരസ്സായിരിക്കുന്ന പോലെ പുരുഷൻ ഭാര്യയുടെ ശിരസ്സാണ്. ഈശോ തന്നെ ശരീരത്തിന്റെ രക്ഷകൻ. സഭാ മിശിഹായ്ക്ക് വിധേയരായിരിക്കുന്ന പോലെ ഭാര്യമാരും എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ മിശിഹാ സഭയെ സ്നേഹിക്കുകയും അവളെ പ്രതി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തതുപോലെ ഭാര്യമാരെ സ്നേഹിക്കുവിൻ. അത് ജലം കൊണ്ടുള്ള മാമോദീസ വഴി അവളെ ശുദ്ധീകരിച്ച് വചനത്തിൽ വിശുദ്ധീകരിക്കേണ്ടതിനാണ്. അങ്ങനെ അവൻ മഹത്വപൂർണ്ണമായ സഭയെ കരയോ ചൊളിവോ അതുപോലെ മറ്റെന്തെങ്കിലുമോ ഇല്ലാത്തവളായി തനിക്ക് തന്നെ സമ്മാനിക്കാൻ പരിശുദ്ധയും കണഗ്രഹിതവുമാക്കാനാണ്. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരം എന്ന പോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. കാരണം ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ. പ്രത്യുത മിശിഹാ സഭയെ എന്ന പോലെ അതിനെ പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ നമ്മൾ അവന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരുകയും രണ്ടുപേരും ഒരു ശരീരമാവുകയും ചെയ്യും. ഇതൊരു മഹത്തായ രഹസ്യമാണ്. ഞാനത് പറയുന്നത് മിശിഹായുടെ സഭയോട് ബന്ധപ്പെടുത്തിയാണ്. ചുരുക്കത്തിൽ നിങ്ങളിൽ ഓരോരുത്തരും ഭാര്യയെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം. നമ്മുടെ കർത്താവായ ഈശോയ്ക്ക് സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സാമോദം നാം പാടിടാം, ഹല്ലേലൂയ പാടിടാം. സുധൈ മാനസമലരിൽ
മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോയെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചൊരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണ്. അവൻ അവരോട് മറുപടി പറഞ്ഞു, മോശെ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത്? അവർ പറഞ്ഞു, മോചനപത്രം എഴുതി അവളെ ഉപേക്ഷിക്കാൻ മോശെ അനുവദിച്ചിട്ടുണ്ട്. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് ഈ കൽപ്പന അവൻ നിങ്ങൾക്ക് വേണ്ടി എഴുതിയത്. എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും ഭാര്യയോട് ചേരുകയും ചെയ്യും. അവർ ഇരുവരും ഒരു ശരീരമായി തീരും. തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. സ്നേഹമുള്ള പ്രിയപ്പെട്ട വൈദികരെ, സ്നേഹമുള്ള ടോണി, എൽമ, പ്രിയപ്പെട്ട ടോണിയുടെയും ഉൽമാകളുടെയും മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ, വൈദികരായ ഞങ്ങൾ ഓരോരുത്തരും ടോണിയുടെയും ഉൽമായുടെയും പുതിയ ജീവിതത്തിലുള്ള ഈ പ്രവേശനത്തിൽ വിവാഹമെന്ന കൂതാശ സ്വീകരിച്ചുകൊണ്ട് മംഗളകരമായ കുടുംബജീവിതം നയിക്കുന്നതിന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. ഞാനിവിടെ ശുശ്രൂഷ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ടോണിയെയും കുടുംബത്തെയും പരിചയപ്പെടുന്നു. അന്ന് പരിശുദ്ധ മാതാവിൻ്റെ ദർശന തിരുനാൾ ടോണിയുടെ പിതാവിൻ്റെ പേരിൽ ടോണിയാണ് ഏറ്റെടുത്ത് നടത്തിയത്. അന്ന് ആ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന അവസരത്തിൽ ടോണി കാണിച്ച നല്ല മനസ്സ്, താല്പര്യം, കുടുംബാംഗങ്ങളെ എല്ലാവരെയും, ഇടവക കൂട്ടായ്മയും മുഴുവനെയും ദർശന സമൂഹത്തെയും എല്ലാം സഹകരിപ്പിച്ചുകൊണ്ട് മനോഹരമായ രീതിയിൽ തിരുനാൾ നടത്തുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ആ ഒരു നല്ല മനസ്സ്, മനോഭാവം കുടുംബത്തിനെ മുഴുവനെ ഞാൻ ഈ അവസരം നമ്മളോട് ഓർക്കുകയും. അന്ന് ടോണി എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിവാഹം നടക്കുമ്പോൾ വരണമെന്ന്. ആ വാഗ്ദാനം ഞാൻ പൂർത്തിയാക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ വൈദികരും എൽമയ്ക്കും ടോണിക്കും പരസ്പരം ബന്ധുക്കളായിട്ടുള്ള വൈദികരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും. ഞാൻ വിവാഹത്തിന് ഒരുക്കമായിട്ട് കുട്ടികളുടെ വിവാഹ വാഗ്ദാനത്തിന് മുമ്പ് വേദപാഠം കേൾക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. വിവാഹം പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയാണ് എന്ന്. കാരണം പരിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാണെങ്കിൽ വിവാഹവും സ്നേഹത്തിൻ്റെ കൂദാശയാണ്. സ്നേഹത്തിൻ്റെ നിറവ് പരിശുദ്ധ കുർബാനയിലുണ്ട്. വിവാഹമെന്ന കൂദാശയിലും സ്നേഹത്തിൻ്റെ നിറവുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ, പുത്രനായ ഈശോയുടെ, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിറവാണ് പരിശുദ്ധ കുർബാനയെങ്കിൽ വിവാഹമെന്ന കൂദാശയിലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നിറവാർന്ന കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ നിറവാണ് വിവാഹമെന്ന കൂദാശയിൽ. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയാണ് വിവാഹമെന്ന കൂദാശ. പരിശുദ്ധ കുർബാനയിൽ സ്നേഹം നമ്മുടെ കർത്താവ് പങ്കുവെക്കുന്നുവെങ്കിൽ വിവാഹമെന്ന കൂദാശയിൽ സ്നേഹം ഭാര്യാഭർത്താക്കന്മാർ ടോണിയും എൽമയും പങ്കുവെക്കപ്പെടുമ്പോഴാണ് അവിടെ പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയായിട്ട് നിങ്ങളുടെ വിവാഹ ജീവിതം, കുടുംബജീവിതയ്ക്ക് വേണ്ടിയും എൽമ ടോണിക്ക് വേണ്ടിയും ചെറുതാകുമ്പോൾ നിങ്ങൾ പരിശുദ്ധ കുർബാനയുടെ തുടർച്ച നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുകയാണ്, പങ്കുവെക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മൂന്നാമത് പരിശുദ്ധ കുർബാനയിൽ നമുക്ക് കാണുന്ന മറ്റൊരടയാളമാണ് ഈശോ അപ്പമെടുത്ത് ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ. ഇതെൻ്റെ കാസ ഉയർത്തി ആശ്രയിച്ച രക്തമാണ്, വാങ്ങി പാനം ചെയ്യുവിനെന്ന്. ഉയർത്തുകയും വാഴ്ത്തുകയും മുറിക്കുകയും ചെയ്യുന്ന ഒന്നാണല്ലോ പരിശുദ്ധ കുർബാന. നമ്മൾ പരിശുദ്ധ കുർബാനയിൽ അനുഭവിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയാണ് വിവാഹ ജീവിതം. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം ഇരുവരുടെ ഹൃദയങ്ങളിലേക്ക്
എൽമ ടോണിയുടെയും ഹൃദയത്തിലേക്ക് ഉയർത്തപ്പെടണം, വാഴ്ത്തപ്പെടണം. നിങ്ങൾ പരസ്പരം മുറിച്ചു വെളുപ്പിക്കൊടുക്കേണ്ട ജീവിതമാണ്. ഈശോ തന്നെ ശരീരവും രക്തവും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മുറിച്ച് വിളമ്പി തന്നെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർ കുടുംബത്തിന് നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി മുറിച്ച് വിളമ്പി കൊടുക്കേണ്ട ജീവിതമാണ് വിവാഹം. ടോണിയോടും എൽമയോടും എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. പരസ്പരം മുഖത്ത് നോക്കി എപ്പോഴും നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കണം, അവർണ്ണനീയമായ ദാനത്തിന് കർത്താവേ അങ്ങേക്ക് സ്തുതിയാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കി ഇപ്രകാരം പറയാനായിട്ട് സാധിക്കണം. ദൈവം കാലക്രമത്തിൽ നിങ്ങൾക്ക് നൽകുന്ന മക്കളെ നോക്കിയും നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കണം. അങ്ങനെ കുടുംബജീവിതം ഈശോ നമ്മുടെ മുമ്പിൽ എടുത്തു വയ്ക്കുന്ന ബലിയുടെ ജീവിതത്തിന് തുടർച്ചയായിട്ട് മാറണം. 84-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്, മീവൽ പക്ഷികളും കുഞ്ഞുങ്ങളും അവരുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് കൂടെ അന്വേഷിക്കുന്നു. പ്രതാപവാനായ കർത്താവേ അങ്ങയുടെ ബലിപീഠത്തിന്റെ അവനിലിൽ അവർ കൂടൊരുക്കുന്നു എന്ന്. ബലിപീഠം വിട്ടുപോകല്ലേ. പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ കുടുംബജീവിതം, ബലിപീഠത്തോട് ചേർന്നുള്ള ജീവിതം, അവിടുന്ന് സ്വീകരിക്കുന്ന അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തെ സമൃദ്ധമായി കാത്തുപരിപാലിക്കും. 91-ാം സങ്കീർത്തനത്തിലെ 1-ാമത്തെ വചനം, അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന് തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നുവെന്ന്. ഈ ലോകത്തിൽ ഒത്തിരി നേട്ടങ്ങൾ നമുക്ക് തരും, നമുക്ക് ലഭിക്കും. അതിനപ്പുറത്തേക്ക് നീ ദൈവത്തിന്റെ സംരക്ഷണത്തിലാണോ, ദൈവത്തിന്റെ തണലിലാണോ, അവിടെയാണ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ സംരക്ഷണത്തിലും ദൈവത്തിന്റെ തണലിലും ജീവിക്കുന്നവൻ ഭാഗ്യവാൻ. ആ തണലും ആ സംരക്ഷണവും അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. കുടുംബ പ്രാർത്ഥനയിൽ നിശ്ചിത സമയം കണ്ടെത്തി ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ, വിശുദ്ധ ഗ്രന്ഥം വായിച്ച് വചനം കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ, പരിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കാൻ, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കാൻ ഒക്കെ നിങ്ങൾക്ക് സാധിക്കുമ്പോൾ സഭയോടും സഭയുടെ പ്രബോധനങ്ങളോടും സഭാപിതാക്കന്മാരോടുള്ള പ്രബോധനങ്ങളോടും എല്ലാം പാലിച്ചു ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തിലും ദൈവത്തിൻ്റെ തണലിലും നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പ് പിതാവും തങ്ങളുടെ ജീവിതത്തെയും കുടുംബത്തെ അനുഗ്രഹമാക്കിയത് ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ചു. ദൈവത്തിൻ്റെ സംരക്ഷണത്തിലും ദൈവത്തിൻ്റെ തണലിലും ജീവിച്ചു. 27-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. 4-ാമത്തെയും 5-ാമത്തെയും വചനം പരിശോധിക്കുമ്പോൾ, ദൈവമേ നിന്റെ മുഖം ഞാൻ തേടുന്നുവെന്ന്. ക്രൈസ്തവ ജീവിതം ദൈവത്തിൻ്റെ മുഖം തേടിയുള്ള യാത്രയാണ്. ഭാര്യാഭർത്താക്കന്മാർ ടോണിയും എൽമയും ദൈവത്തിൻ്റെ മുഖം തേടുമ്പോഴാണ് നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ ഹൃദയത്തെ തേടാനായിട്ട് സാധിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ബലിയായി തീരേണ്ട ജീവിതം, ബലിയായി അർപ്പിക്കേണ്ട കുടുംബജീവിതം, അതിന് പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ട് ഈശോയുടെ പക്കൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. അവർണ്ണനീയമായ ദാനത്തിന് കർത്താവേ അങ്ങേക്ക് സ്തുതി എന്ന മനോഹരമായ ദൈവവചനം എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കാനും മുഖത്ത് നോക്കി പരസ്പരം പറയാനും സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിന്റെ മണവാട്ടിയായ സ്ത്രീക്ക് വേണ്ടി സ്വജീവൻ അർപ്പിച്ച സ്വർഗീയ മണവാള, പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ത്യാഗപൂർണമായ ജീവിതം നയിക്കുവാൻ ദൈവവചനമാകുന്ന ആത്മീയ വിരുദ്ധനായി സകലരെയും ക്ഷണിക്കുന്ന മിശിഹായെ, നിന്റെ പ്രമാണങ്ങളനുസരിച്ച് മാതൃകാപരമായ കുടുംബജീവിതം നയിച്ച് സ്വർഗീയ വിരുദ്ധൻ പങ്കുകാരാകുവാൻ വിവാഹബന്ധത്തിന് അഭേദ്യതയെപ്പറ്റി പഠിപ്പിച്ച മിശിഹായെ, പരസ്പരം വിശ്വസ്തയോടും ചാരിത്രശുദ്ധിയോടും കൂടി സന്തോഷപ്രദമായ ദാമ്പത്യ ജീവിതം നയിക്കുവാൻ
അങ്ങയുടെ ശാന്തിയും സമാധാനവും ഇതിൽ നിറയ്ക്കുകയും അങ്ങയുടെ ദാസർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യയുടെ നേടുവാൻ ഇവരെ അർഹരാക്കുകയും ശിവരെയും അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആദിയിൽ പുരുഷന് ജീവിത സഖിയെ നൽകിയ ദൈവമേ, അങ്ങയുടെ പരിപാലനെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഭാര്യാഭർത്താക്കന്മാരാകാൻ ആഗ്രഹിക്കുന്നവരെ സ്നേഹത്തിൽ ബന്ധിപ്പിക്കുന്ന കൂദാശ യോഗ്യതയോടെ പരികരണം ചെയ്യുവാൻ അങ്ങയുടെ ദാസനെ ശക്തനാക്കണമേ. അങ്ങയുടെ കൃപാവരം സമൃദ്ധമായി ഞങ്ങളിൽ ചൊരിയണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആനന്ദിക്കുക പ്രിയപുത്രി, ആത്മവിഭൂഷിത മണവാട്ടി, നിന്നെ തിരുമണവാളൻ മണവറയിൽ നയിച്ചല്ലോ. ആനന്ദിക്കുക പ്രിയപുത്രി, ആത്മവിഭൂഷിത ശരീരങ്ങൾ സ്ത്രീധനമായി നിലച്ചേ തിരുമണവാളൻ മണവറയിൽ നയിച്ചല്ലോ. വിളിക്കപ്പെടുന്ന ജോസഫ് മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി എൽമ എന്ന് വിളിക്കപ്പെടുന്ന എലിസബത്തിനെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. എൽമ എന്ന് വിളിക്കപ്പെടുന്ന എലിസബത്ത് മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി യോണി എന്ന് വിളിക്കപ്പെടുന്ന ജോസഫിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. നിങ്ങൾ ഈ വിവാഹ ഉടമ്പടിക്ക് സാക്ഷിയാണ്. നിങ്ങൾ തമ്മിലുള്ള ഈ ഉടമ്പടിയുടെ അടയാളമായി പരസ്പരം വലതുകരം ചേർത്ത് പിടിക്കുന്നു. അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിന്റെ ഐക്യത്തോടും കൂടി കുടുംബജീവിതം നയിക്കുവാൻ നമ്മുടെ കർത്താവായ യേശു മിശിഹാ നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കും. പുരുഷമണമഴയെ തിരുസഭയെ വധുവായി സ്വീകരിച്ച കർത്താവേ, വിശ്വാസത്തിലും സ്നേഹത്തിലും വധൂവരന്മാരെ ഒന്നിപ്പിക്കുന്ന ഈ കാലം ദയാപൂർവം ആശീർവദിക്കണമേ. ഐക്യത്തിന്റെ പ്രതീകമായി താനും അഭേദ്യമായ സ്നേഹത്തിലും പൂർണ്ണമായ വിശ്വസ്തയിലും ഇവരെ ബന്ധിക്കുമാറാകട്ടെ. ഇവർക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധരായി ജീവിക്കുവാനും ഇതിൽ മുദ്രിതമായിരിക്കുന്ന കുരിശുകൾക്ക് ശക്തി നൽകട്ടെ. ഇവരുടെ വിശ്വസ്തതയുടെ അടയാളമായിരിക്കുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവമേ, ദമ്പതിമാരുടെ സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായി ഇവർ പരസ്പരം അണിയിക്കുന്ന ഈ മോതിരങ്ങൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. കൃപാവരത്തിന്റെ അനുശ്വരവസ്ത്രത്താൽ മനുഷ്യാത്മാവിനെ അലങ്കരിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഈ മന്ത്രം കൂടി ആശീർവദിക്കണമേ. പൂർണ്ണമായ ആത്മസമർപ്പണവും പരസ്പര സ്നേഹവും വഴി നിന്നെ ധരിക്കുവാൻ ഈ പ്രതിമാരെ അനുഗ്രഹിക്കണമേ. നിന്റെ മണവാട്ടിയായ പരിശുദ്ധ സഭയെ മഹത്വത്തിന്റെ വസ്ത്രം ധരിപ്പിച്ച കർത്താവേ, ലോകത്തിൽ നിഷ്കളങ്കരായി ജീവിച്ച് സ്വർഗത്തിൽ മഹത്വത്തിന്റെ വസ്ത്രമണിയുവാൻ ഇവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ.
സൗഭാഗ്യമേകാൻ മണ്ണിലിന്നോട് ചേർക്കാൻ നന്മ സ്വരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു. മംഗല്യ സൗഭാഗ്യമേകാൻ യൗസേപ്പിതാവും കന്യാപിതയും ഓമൽ സുതനാമീശോയും യൗസേപ്പിതാവും കന്യാപിതയും ഓമൽ സുതനാമീശോയും കുടുംബമായി യാഗവേദിയിൽ അർപ്പണം ചെയ്തതുപോലെ അർപ്പണം ചെയ്യാൻ കുടുംബമായി ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടുകൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടുന്ന് നിങ്ങളെ സമ്പന്നരാക്കട്ടെ. തിരുസഭയുടെ ശിരസ്സായ എപ്പോഴും നിങ്ങളുടെ ഭരണകർത്താവും സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗതികമായ സുസ്ഥിതിയും അവിടുന്ന് നിങ്ങളിൽ ചൊരിയട്ടെ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിനും അവരെ വിശുദ്ധിയുടെ മാർഗത്തിൽ നയിക്കുന്നതിനും അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യട്ടെ. ആമേൻ. അനശ്വര സ്നേഹത്തെ വാഴ്ത്താം, അനശ്വര സ്നേഹത്തെ വാഴ്ത്താം. സാഗരം പോലും തോൽക്കുന്ന കരുണയ്ക്ക് സാക്ഷിയായിടാം, ലോകത്തിൽ സാക്ഷിയായിടാം. അനുപമനം അനശ്വര സ്നേഹത്തെ വാഴ്ത്താം.
നിന്റെ നാമം വാഴ്ത്തുവാനായി ഒരു പുല്ലാങ്കുഴലാകാം. നിന്റെ നാമം വാഴ്ത്തുവാനായി ഒരു പുല്ലാങ്കുഴലാകാം. സന്നിധി ഞാൻ നമിക്കാം, സന്നിധി ഞാൻ നമിക്കാം. നിരുപമ സ്നേഹം തേന്മഴയാകും, സന്നിധി ഞാൻ നമിക്കാം, സന്നിധി ഞാൻ നമിക്കാം. അനുപമകളോ അനശ്വര സ്നേഹത്തെ വാഴ്ത്താം. നീതി സൂര്യ നിന്റെ ശോഭ നീറും മനസ്സിനു സുഹൃതം. നീതി സൂര്യ നിന്റെ ശോഭ. ദുർഗവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ള യോഗ്യരാക്കപ്പെടുന്ന നമുക്കെല്ലാവർക്കും ഇവയുടെ നാഥാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ദമ്പതിമാരുടെ മേൽ അങ്ങയുടെ കാരുണ്യത്തിന്റെ വലത്തെ നീട്ടണമേ. അങ്ങയുടെ സംരക്ഷണത്തിൽ തണലിൽ ഇവരെ കാത്തുകൊള്ളണമേ. അബ്രാഹത്തെയും സാറയെയും അനുഗ്രഹിച്ച ദൈവമേ, അഭേദ്യമായി ഇവരെ ഒന്നിപ്പിച്ച പരിപാലനത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും. കർത്താവായ മിശിഹായുടെ ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. നമ്മുടെ മേൽസ്ഥിതികാമറിയത്തിന്റെയും തിരുക്കുടുംബത്തിലെ നായകനായ മറിയ ഔസേപ്പിന്റെയും മാധ്യസ്ഥ്യം ഇവരുടെ കുടുംബജീവിതത്തെ ഐശ്വര്യപൂർണ്ണമാക്കട്ടെ. സകല വിശുദ്ധരുടെയും പ്രാർത്ഥന ഇവരെ സഹായിക്കുകയും ചെയ്യട്ടെ. സകലത്തിന്റെയും നാഥായ നയിക്കും. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളുടെ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. അനന്തമായ സ്നേഹത്താൽ പുരുഷനും സ്ത്രീയുമായി മനുഷ്യരെ സൃഷ്ടിക്കുകയും സൃഷ്ടികർമ്മത്തിൽ അവരെ പങ്കാളിയാക്കുകയും ചെയ്ത കാരുണ്യവാനായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വിവാഹം എന്ന കൂദാശയാൽ നിർമ്മലമായ സ്നേഹത്തിലും നിസ്വാർത്ഥവും ആത്മസമർപ്പണത്തിലും അവിടുന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. മിശിഹായുടെ അവയവങ്ങളും പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളുമായ നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും പ്രീതികരവുമായ സജീവബലിയായി ദൈവത്തിന് സമർപ്പിക്കുവാൻ ഈ കൂദാശ നിങ്ങളെ ശക്തരാക്കട്ടെ. സന്താന സൗഭാഗ്യം നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയുടെ കൂട്ടായ്മയിൽ നിങ്ങളുടെ കുടുംബം അഭിവൃദ്ധി പ്രാപിക്കട്ടെ. നിങ്ങളുടെ ജീവിതം അവിടുന്ന് ഐശ്വര്യപൂർണ്ണമാക്കുകയും നിങ്ങളുടെ ആശകളും പ്രതീക്ഷകളും
അവിടുന്ന് സഫലമാക്കുകയും ചെയ്യട്ടെ. ആവശ്യമേരത്ത് സഹായിക്കുവാൻ നിരവധി ആത്മാർത്ഥ സുഹൃത്തുക്കളെ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. സ്വർഗീയ മണവറയിൽ അവിടത്തേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും സമർപ്പിക്കുവാൻ നിങ്ങൾ യോഗ്യരാകട്ടെ. നവദമ്പതിരായ നിങ്ങളെ ഈ തിരുകർമ്മത്തിൽ പങ്കുചേർന്ന് എല്ലാവരെയും ദൈവം ആശീർവദിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. Every anxious thought that steals my breath, it's a heavy weight upon my chest. As I lie awake and wonder what the future will hold, help me to remember that you're in control. You're my courage when I worry in the dead of night. You're my strength 'cause I'm not strong enough to win this fight. You are greater than the battle raging in my mind. I will trust you, Lord. I will fear no more. I will lift my eyes, I will lift my cares, lay them in your hands, I'll leave them there. When the wind and waves are coming, you shelter me. Even though I'm in the storm is not in me. You're my courage when I worry in the dead of night. You're my strength 'cause I'm not strong enough to win this fight. You are greater than the battle raging in my mind. I will trust you, Lord. I will fear no more. I will fear no more. I will fear no more. No power can come against me, 'cause you have overcome. No darkness can overwhelm me, 'cause you've already won. No power can come against me, 'cause you have overcome. No darkness can overwhelm me, 'cause you've already won. You're my courage when I worry in the dead of night. You're my strength 'cause I'm not strong enough to
കാവൽക്കാരന്മാർ അയലാരും ബന്ധുക്കളും തേരാനാധനത്തെയൊത്ത് വേഗമോടെ തൻ പിതാക്കൾ പണ്ടേ കപ്പലിൽ വന്നേ തുമ്പക്കിനാനും കൂട്ടാരും ചേരക നാട്ടിൽ വന്നു പുകഴ്ന്നേ ഇപ്പരദേശി 400 വന്നവരിങ്ങോ വേരോടി പെറ്റുവളർന്നേ ജ്ഞാനായ ആസുറിയാനി കൂട്ടത്തിൽ വന്നണയുന്നേ കല്യാണം അയലുള്ളോരും അറിവുള്ളോരും അനുവാദങ്ങൾ ഇനി തന്നോണം പെണ്ണിനും പയ്യനും ചന്തവും ചാത്തിടുന്നേ പണ്ടേ കപ്പലിൽ വന്നേ തുമ്പക്കിനാനും കൂട്ടാരും ചേരക നാട്ടിൽ വന്നു പുകഴ്ന്നേ ഇപ്പരദേശി 400 സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാത്തിനുമുപരി അവരുടെ ജീവിതം തന്നെ പങ്കുവയ്ക്കുവാൻ ദൈവം ഒരാളെ ആദ്യം മുതൽക്കേ തീരുമാനിച്ചിട്ടുണ്ടാവും. ആ ഒരാളെ സ്വന്തമാക്കുന്ന നിമിഷമായിരിക്കും അയാളുടെ ജീവിതത്തെ ഏറ്റവും സുന്ദരമാക്കുന്നതും. നയനമനോഹരമായ അലങ്കാരങ്ങളെക്കാളും കർണാനന്ദകരമായ സംഗീതത്തെക്കാളും വിവാഹ ആഘോഷത്തെ പൂർണ്ണവും ശ്രേഷ്ഠവുമാക്കുന്നത് ഇരു ഹൃദയങ്ങളുടെ കൂടിച്ചേരലാണ്. ടോണിയുടെയും എൽമയുടെയും ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായ നിമിഷത്തിനാണ് നാം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. I'm sure many of us know bride and groom personally. For those who don't, here is a bit of quick info. Our groom, Tony Thomas, he is from the Diamana family. He is a mechanical engineer and working as operations manager at Obeid Metal and Glass, Dubai, UAE. Our bride, Elma Josie, she is from Kollamparambil family. She is working as a customer service executive at Muthoot Finco. ഇവരുടെ ഇനിയുള്ള ജീവിതത്തിൽ ഇവർക്ക് താങ്ങും തണലും നൽകി ഒപ്പം നിൽക്കേണ്ടത് ഇവരുടെ രണ്ടുപേരുടെയും കുടുംബങ്ങളാണ്. സ്നേഹസന്തോഷങ്ങളോടെ നമുക്കവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Colors and promises, how to be brave.
listen more. And all along I believed I would find you. Time has brought your heart to me. I have loved you for 1,000 years. I love you for 1,000 more. ഒരു കുങ്കുമക്കുയിലാ
Baby,
everything that I ever wanted in my life. From the moment you spoke my name, I knew everything had changed. Because of you, I felt my life would be complete. Oh baby, I need you for the rest of my life, girl. I need you to make everything right, girl. I love you, and I'll never deny that I need you. Nothing matters but you, my love, and only God above could be the one to know exactly how I feel. I could die in your arms right now, knowing that you somehow would take my soul and keep it deep inside your heart. Oh baby, I need you for the rest of my life, girl. I need you to make everything right, girl. I love you, and I'll never deny that I need you. Girl, your love to me feels just like magic. When you smile, you have total control. You have power like nothing I've felt before. I've let all of my feelings show, 'cause I want you to know that I need you.
ചൊല്ലാതെ എന്നുള്ളിൽ പൂവിട്ടൊരിഷ്ടം നീയേ. പോകും വഴിയെല്ലാം ചങ്ങാതിക്കാറ്റായി പിന്നാലെ ഞാനെന്നും കൂടുന്നില്ലേ. ചാരെ മൂടുന്ന സിന്ദൂരപ്പാവിന്റെ ഈണങ്ങൾ കാതോരം തേനാവുന്നേ. ഓരോ നിമിഷത്തിൽ നീ എന്ന സ്വപ്നത്തിൻ ആനന്ദത്തേരേറി പായുന്നെന്നോ കണ്ണേ കണ്ണേ. എന്നെക്കാളും ഇന്നെന്നുള്ളിൽ നീ നിറഞ്ഞേ ശ്വാസമേ. ഞാനൊഴുകും പാതയില കാലടികൾ മാത്രമേ. ആരും കാണാതെ ആരോടും ചൊല്ലാതെ എന്നുള്ളിൽ പൂവിട്ടൊരിഷ്ടം നീയേ. പോകും വഴിയെല്ലാം ചങ്ങാതി കാറ്റായി പിന്നാലെ ഞാനൊന്നും കൂടുന്നില്ലേ. മൊഴിയോരോ മഴനൂലായി നനവെഴുതി നിറയവേ. പറയാതെ ഉയരാഴും ഇരുമനവും അറിയവേ. വെയിലേക്കും ഹിമമായി അതിരുരുകി അലിയവേ. അടരാനോ അരുതാതെ ഇരുചിറകുമണയവേ. കണ്ണീരിലോ കൈ ചേർത്തിടാൻ മായാനിഴൽ കൂട്ടാകുവാൻ. ഓരോ ദളം വാടാതെ ഞാൻ കാക്കാമിനി നീലാംബരൻ. നീയാകും എന്നും എൻ ലോകം തുണയായ ജീവനേ. ആരും കാണാതെ ആരോടും ചൊല്ലാതെ എന്നുള്ളിൽ പൂവിട്ടൊരിഷ്ടം നീയേ. പോകും വഴിയെല്ലാം ചങ്ങാതി കാറ്റായി പിന്നാലെ ഞാനെന്നും കൂടുന്നില്ലേ. ചാരെ മൂടുന്ന സിന്ദൂരപ്പാവിന്റെ ഈണങ്ങൾ കാതോരം തേനാവുന്നേ. ഓരോ നിമിഷത്തിൽ നീ എന്ന സ്വപ്നത്തിൽ ആനന്ദത്തേരേറി പായുന്നെന്നോ കണ്ണേ കണ്ണേ. എന്നെക്കാളും ഇന്നെന്നുള്ളിൽ നീ നിറഞ്ഞേ ശ്വാസമേ. ഞാനൊഴുകും പാതയില കാലടികൾ മാത്രമേ. आसमां सितारों से छलकने लगा. चांद सा तू जो मुझ में चमकने लगा. आसमां सितारों से छलकने लगा. चांद सा तू जो मुझ में चमकने लगा. रहूं तेरे यूं पास में बन तेरा है सांस में. यार जी लूं आ तेरी हर सांस में. शाम सा तू ढलता तू सुबह सा निकलता. तेरे साए में चलता मैं हूँ साथ तेरे. मैं हूँ साथ तेरे. है यही इरादा तुझे चाहूं खुद से ज्यादा. दिल से है ये वादा मैं हूँ साथ तेरे. मैं हूँ साथ तेरे. मैं हूँ साथ तेरे. मैं हूँ साथ तेरे.
पतंगे उड़ के यूं हवा में तेरा मैं आंचल हुआ। ओ भीगा हूँ तेरे साथ मैं बारिशों में तेरी, बिखरी जो तेरी जुल्फ तो मैं बादल हुआ। तेरी काली आंखें मेरे ख्वाब का है दरिया, मैं उतर के इनमें खो गया। है यही इरादा तुझे चाहूं खुद से ज्यादा, दिल से है ये वादा, मैं हूँ साथ तेरे, मैं हूँ साथ तेरे, मैं हूँ साथ तेरे, मैं हूँ साथ तेरे। तेरे ही लिए रात भी दिन भी मैं गुजारूं, सोए तू तुझे रात भर मैं देखा करूं। अनुपम स्नेह चैतन्यमे मन्निल प्रकाशिच्च विन्दीपमे ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ സ്നേഹസ്വരൂപാ
तुझको मैं रख लूं वहां जहां पे कहीं है मेरा यकीन। मैं जो तेरा ना हुआ किसी का नहीं, किसी का नहीं। ले जाए जाने कहाँ हवाएं हवाएं, ले जाए तुझे कहाँ हवाएं हवाएं। बेगानी है ये बागी हवाएं हवाएं, ले जाए मुझे कहाँ हवाएं हवाएं। ले जाए जाने कहाँ, ना मुझको खबर ना तुझको पता। बनाती है जो तू वो यादें जाने संग मेरे कब तक चले। इन्हीं में तो मेरी सुबह भी ढले शाम ढले मौसम ढले, ख्यालों का शहर तू जाने तेरे होने से ही आबाद है। हवाएं हक में वही है आते जाते जो तेरा नाम ले देती है जो सदाएं। हवाएं हवाएं न जाने क्या बताएं।